നമസ്കാരം. നാശം വിതച്ച് മഴ. ചെറുപുഴയിൽ വീടിന് മുകളിലേക്ക് സമീപത്തെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. ഞായറാഴ്ച വൈകിട്ട് 5 സംഭവം. നാശം വിതച്ച് തോരാമഴ. കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് സമീപത്തെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. മുറ്റം ഇടിഞ്ഞു താഴ്ന്ന വീടും അപകടാവസ്ഥയിൽ. ചെറുപുഴ ടൗണിന് സമീപം ഞായറാഴ്ച വൈകിട്ട് 5 അപകടം. പുത്തം വീട്ടിൽ സോനയുടെ വീടിൻ്റെ മുകളിലേക്കാണ് തൊട്ടുമുകളിലത്തെ വീടിൻ്റെ സംരക്ഷണ ഭിത്തിയും മതിലും ഉൾപ്പെടെ ഇടിഞ്ഞു വീണത്. കല്ലും മണ്ണും വീടിൻ്റെ വർക്കേരിയയിലേക്കാണ് പതിച്ചത്. വർക്കേരിയയിലെ തൂണിനും ചുമരിലും വിള്ളൽ വീണിട്ടുണ്ട്. ടെറസിലേക്ക് കയറാൻ സ്ഥാപിച്ച ഇരുമ്പ് ഗോവണിയും തകർന്നു. വലിയ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോഴാണ് വീട്ടിലേക്ക് മൺതിട്ടയും കല്ലുകളും ഇടിഞ്ഞു വീണത് അറിഞ്ഞത്. ആ സൗണ്ട് കേട്ടോണ്ട് എന്നാന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മോനോട് പറഞ്ഞു. എന്നാന്നൊന്ന് നോക്കാൻ പറഞ്ഞ് തീർന്നപ്പോഴത്തേനും അത് മൊത്തത്തിൽ ഇടിഞ്ഞു തോന്നി. അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ എന്താ സംഭവിച്ചതെന്നൊന്നും തിരികാത്തൊരവസ്ഥയല്ല. കോട്ടൂക്കര ജനാർദ്ദനും കുടുംബവും താമസിക്കുന്ന വീടിൻ്റെ മുറ്റം കെട്ടിയിരുന്ന സംരക്ഷണ ഭിത്തിയാണ് തകർന്ന് താഴേക്ക് പതിച്ചത്. മുറ്റമിടിഞ്ഞതോടെ ഈ വീടും അപകടാവസ്ഥയിലായി. പെരിങ്ങോത്തു നിന്നും സ്റ്റേഷൻ ഓഫീസർ പി വി അശോകൻ്റെ നേതൃത്വത്തിലെത്തിയ അഗ്നിരക്ഷാസേനയും ചെറുപുഴയിലെ ചുമട്ടുതൊഴിലാളികളും ചേർന്നാണ് മണ്ണും കല്ലും നീക്കം ചെയ്തത്. മഴ തുടർന്നാൽ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് ശേഷിച്ച മണ്ണിട്ടയും നീക്കം ചെയ്തു. ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് KF അലക്സാണ്ടർ വീട്ടുകാരെ വിളിച്ച് വിവരങ്ങൾ തിരക്കി. വാർഡ് മെമ്പർ എം ബാലകൃഷ്ണനും വയക്കര വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പലയിടത്തും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. ജില്ലയിൽ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ ചെറുപുഴ. അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടി ചോദ്യവും. തരില്ല, ഇതേ എനിക്ക് എന്റെ അമ്മ തന്നതാ. മുത്തശ്ശിക്ക് ആരു കൊടുത്തതാ? മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്. അപ്പ ഇത് ശരിക്കും മാറിയ ഇത് എനിക്ക് തരുവോ? ബന്ധങ്ങൾ പവിത്രമാണ്, കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്, ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.